സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ഞാൻ തുടങ്ങട്ടെ. വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. ഫ്യൂസ് ഊരി KSEB മട്ടന്നൂർ എൻഫോഴ്സ്മെന്റ് RTO ഓഫീസിന്റെ ഫ്യൂസാണ് ഇപ്പോൾ KSEB ഊരിയിരിക്കുന്നത്. ഇതുവരെ കഴിഞ്ഞില്ലേ? മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയങ്കരമായിരുന്നു. പണി വരുന്നുണ്ടവറാച്ച. പകരം വീട്ടി MVD. ഫ്യൂസ് ഊരിയതിന് KSEBക്ക് തിരിച്ചൊരു പണി കൊടുത്ത മോട്ടോർ വാഹന വകുപ്പ്. KSEBക്ക് വേണ്ടി കരാർ അടിസ്ഥാനത്തിലൂടുന്ന വാഹനത്തിന് പിഴയിട്ടു അവർ. KSEB എന്ന ബോർഡ് വെച്ചതിന് പിഴ ചുമത്തിയിരിക്കുകയാണ്. അതായത് ഈ മോട്ടോർ വാഹന വകുപ്പും KSEBയും തമ്മിലുള്ള പോര് കഴിഞ്ഞ കുറെ ദിവസമായി നമ്മൾ കാണുകയാണ്. അപ്പോ ഒരാൾ ആദ്യം ഒരു ഗോൾ അടിക്കും, മറ്റേയാൾ അതിന് പകരം മറ്റൊരു ഗോൾ അടിക്കും. RTOയുടെ അനുമതി വാങ്ങാതെ ബോർഡ് വെച്ചതിന് 3250 രൂപയാണ് പിഴ ചുമത്തിയിട്ടുള്ളത്. ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ള മക്കളെ, സന്തോഷായി. നേരത്തെ കാസർഗോഡ് എൻഫോഴ്സ്മെന്റ് RTO ഓഫീസിന്റെ ഫ്യൂസ് ബില്ലടയ്ക്കാത്തതിനെ തുടർന്ന് KSEB ഊരിയിരുന്നു. നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാടാ. ഇതിപ്പോ എവിടെ ചെന്ന് നിൽക്കും? ഒരു സ്ഥലത്ത് KSEB നടപടിയെടുക്കും, അതിനു പകരം MVD നടപടി തുടങ്ങും. ഇത് ഇത്രയും വലിയ കുരിശാവെന്ന് ഞാൻ ഓർത്തോ? കൊടുക്കാൻ KSEBയോ മോട്ടോർ വാഹന വകുപ്പ് ഡിപ്പാർട്ട്മെന്റോ തയ്യാറല്ല എന്ന് തന്നെയാണ് KSEB. നീ ചെയ്തതിനൊക്കെ ഞാൻ നിന്നോട് പകരം ചെയ്യുന്നു. പോരാട്ടം അത് തുടരുകയാണ്. എവിടം വരെ എത്തുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു വ്യക്തതയുമില്ല. ആളുകൾ കളിയാക്കി ചിരിക്കുക. നമ്മുടെ സർക്കാരിന്റെ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള ഒരു പോരാട്ടമായി ഇത് മാറുന്നു എന്നതാണ് നേരത്തെ മന്ത്രി അടക്കം ഈ KSEB. വിജയ വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ. ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഒരാൾ ആദ്യം ഒരു ഗോൾ അടിക്കും, മറ്റേയാൾ അതിന് പകരം മറ്റൊരു ഗോൾ അടിക്കും. അങ്ങനെയുള്ള ഇനി എന്റെ റൺവേ കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. ഉയർമേൽ ആസ இருந்தா ഓടിപ്പോയിട്. ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ. ഞാൻ പോകുന്നു. ബൈ ബൈ.